ഒന്ന് നോക്കാൻ പറ്റില്ല. ഞങ്ങൾ പള്ളിയിലായിരുന്നു. പള്ളിയിൽ നിന്ന് കയറുമ്പം റോഡിലെ ഉള്ളുവെല്ലാം അകത്തോട്ട് കയറി 5 മിനിറ്റ് കൊണ്ട് പിന്നെ പകുതി ഭാഗത്തോളം വെള്ളം. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കാൻ നിന്നില്ല. ഞങ്ങള് അത്യാവശ്യ സാധനം കൊണ്ട് ഒന്നുമില്ല, അത്യാവശ്യം സാധനം ഒന്നുമില്ല. കയ്യിൽ എന്തെല്ലാം ഒരാൾ ഫോൺ വന്നു, മൊബൈൽ മാത്രമേ കയ്യിലുള്ളൂ. ഞങ്ങൾ 3 പേരുടെ കയ്യിലെ മൊബൈൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ രാവിലെ വന്ന് കയറി ഇപ്പം എന്നാൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ആളുകളെല്ലാവരും വന്ന് സാധനങ്ങളെല്ലാം പുറത്തിറക്കി നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ കയറിയ വെള്ളമാണ് വീട് മുഴുവൻ ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുഖാഭാഗത്തോളം മുങ്ങി. ഫ്രിഡ്ജുകളും അതുപോലെ ടി വി എല്ലാ സാധനങ്ങളും ഡ്രസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാം നഷ്ടമായി. ഈ വെള്ളം വീടുകളിലേക്ക് തുടങ്ങിയത് ഏത് സമയത്തായിരുന്നു? അല്ലേ, ഇന്നലെ ഒരു 9:30 ആയപ്പോൾ തൊട്ട് പെട്ടെന്ന് ഏതായാലും 15 മിനിറ്റ് ആകും വീടിനകത്ത് കയറി പെട്ടെന്ന് തന്നെ ഉയരുകയായിരുന്നു. ഈ സാധനങ്ങൾ മാറ്റാനുള്ള സാവകാശം കിട്ടിയില്ല, കിട്ടിയില്ല, അല്പം പോലും സമയം കിട്ടിയില്ല. മുഴുവൻ സാധനങ്ങൾ നശിച്ചില്ലേ? മുഴുവൻ സമയങ്ങൾ. അല്ല, ഇതുപോലൊരു വെള്ളപ്പൊക്കം മുൻപുണ്ടായിട്ടുണ്ടോ? ഇല്ലില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. വെള്ളം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു, നിമിഷ നേരങ്ങൾക്കകം വെള്ളം കയറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാം. ഒരു സാധനങ്ങൾ ഒന്നും പറക്കാൻ ഒക്കാത്തൊരു അവസ്ഥയിലായിരുന്നു. വീടിൻ്റെ ഫുള്ള് ഒരു നില മൊത്തം മുങ്ങി. അപ്പോഴത്തേനും സാധനം ഒന്നും മാറ്റാനുള്ള കുറച്ചൊക്കെ പറക്കി മാറ്റാൻ പറ്റി. ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ മാറ്റി, ബാക്കിയുള്ളതെല്ലാം കടയുടെ അവസ്ഥ. കട മൊത്തത്തിൽ പോയി, മൊത്തത്തിൽ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു. കച്ചവടം നടന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു, ഒന്നും പറക്കി മാറ്റാൻ പറ്റിയില്ല. പെട്ടെന്ന് പെടപെടാന്ന് വെള്ളം കയറിഞ്ഞു വരുവായിരുന്നു. അണന്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? 92 ഉണ്ടായിട്ടുണ്ട്. അത് കയറിയിട്ട് പെട്ടെന്ന് അറിയാം, അത് കയറിയിട്ട് പിറ്റേന്ന് അറിയിപ്പോ ഒരു ദിവസം കിടന്ന ഒരു 29 വർഷം ശേഷം പിന്നെ ആദ്യമാണ് ഇത്രയധികം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇത്രയധികം നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണല്ലോ എല്ലാവർക്കും ഒരുപാട് ഇതായത്. ഞങ്ങൾ രാവിലെ മലപ്പുറത്തൊരു കല്യാണത്തിന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഇവിടെ പോയതാണ്. അങ്ങനെ രാവിലെ ഞായറാഴ്ച രാവിലെ 7 മണിക്കാണ് നമ്മൾ സംഭവം അറിയുന്നത്. എന്നിട്ട് അവിടുന്ന് പരിപാടി പകുതി ഒതുക്കിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രി 12 മണിക്ക് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴേ വെള്ളം കയറി കിടക്കുക, പിന്നെ നമ്മളെ ബന്ധു വീട്ടിൽ പോയി താമസിച്ചു. എന്നിട്ട് രാവിലെ ഇനി വന്ന് മൊത്തത്തിൽ ഇനി ഒരുപോലെ ലെവലാക്കിക്കൊണ്ടിരിക്കുക. ഫർണിച്ചറുകള് നമ്മൾ ആഹാര സാധനങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും വെള്ളം കയറി നശിച്ച്, തുണികളെല്ലാം നശിച്ച്, പിന്നെ വേറെ മൊത്തത്തിൽ പോയെന്ന് പറയാം. ഒരു തലമുറയുടെ ചരിത്രത്തിലൊന്നും ഇത്രയും വലിയ വെള്ളപ്പൊക്കം നമ്മുടെ ഈ പ്രദേശത്തൊന്നും ഉണ്ടായിട്ടില്ല. ഏതോ ഒരു ഭാഗത്ത് നേണ്ട ഒരു 9:30 വരെയും കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഒഴുക്ക് പെട്ടെന്ന് വെള്ളം ഒരു ഭാഗത്തു നിന്ന് അങ്ങ് വരികയായിരുന്നു. അത് മഴയുടെ ഒരു വിഷയമുണ്ട്. പിന്നെ വടക്കോട്ടുള്ള ഭാഗങ്ങളിൽ എവിടെയൊക്കെയോ ഉരുള് പൊട്ടിയിട്ടുണ്ടെന്നും പറയുന്നു. ഇങ്ങനെ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടമാണ്. കെട്ടിടങ്ങൾ, വീടുകൾ, അല്ല അതുപോലെ സാധനങ്ങൾ, പലരുടെയും വീടുകളിൽ താഴത്തെ നില മുഴുവൻ വെള്ളത്തിലാകാമെന്ന് പറഞ്ഞാൽ ആ സാധനങ്ങൾ മുഴുവൻ പോയി, സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ പോയി, ജീവൻ പോയവരുണ്ട്, സ്വന്തം വണ്ടി പോയവരുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് നമുക്ക് തീരാ ദുഃഖമാണ് അവരെ സംബന്ധിച്ചിടത്തോളം.